Hare Hare Krishna, Rama, Hare Krishna, Hare Rama, Rama Rama Hare Rama, Rama, Hare Hare Hare, Krishna, Hare Krishna, Hare Krishna Krishna, Hare Krishna, Krishna Hare Krishna, Hare Krishna, Hare. हरे कृष्ण। श्री राधा गोविंद मंदिर श्रीमद्भागवत स्वागतम। ओम ज्ञानतिमिरान्धस्य अननाशनाशलाघे चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपगता मह्यं ददाति स्फुटात्। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सकृजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखानिदां हे कृष्णकरुणा सिन्धु दीनबन्धु जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमस्कुते। नर्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय। वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि। भक्तशक्तिकं नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि। नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिनि नमस्ते सरस्वती देवी गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्णभक्ताय तत्भक्ताय नमः। श्री प्रभुपाद की जय, गुरु महाराज की जय। हरे हरे कृष्ण। मदेक बंधु मत्संगिन मद्गुरु मन्महादना निष्ठारक मद्भाग्या मदानंदा नमस्तुते। ഗ്രന്ഥരായ ശ്രീമദ്ഭാഗവതം ജയ്. ശ്രീമദ്ഭാഗവതം നമ്മൾ ഇന്നലെ എടുത്തതിന്റെ ബാക്കി നമുക്ക് നോക്കാം. ദ്വാദശ സ്കന്ധം 14-ാമത്തെ ശ്ലോകം മുതൽ നമുക്ക് നോക്കാം. ഇന്നലെ 13 ശ്ലോകങ്ങൾ എടുത്തു അല്ലെ. 13-ാമത്തെ ശ്ലോകത്തില് പറയുന്നത് ശ്രീമദ് ഭാഗവത്തെ സ്വർണ്ണ സിംഹാസനത്തിൽ വെച്ചിട്ട് പൂജിക്കുവാനായിട്ട് ഭാദ്രപൂർണിമ ദിനത്തിൽ അല്ലെ ഇന്നലെ കഴിഞ്ഞു. ഓക്കെ, ഇന്ന് നമുക്ക് അത് കുറച്ചുകൂടി മഹാത്മ്യങ്ങള് ശ്രീമദ് ഭാഗവത്തിലുള്ളത് നോക്കാം അല്ലെ. അവസാനമായിട്ട് നമ്മൾ എടുത്തുള്ളത് പ്രോഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹാസമന്വിതം ദദാദിയോ ഭാഗവതം സയാദി പരമാം ഗതിം. ഭാദ്രമാസത്തിലെ പൂർണ്ണചന്ദ്ര ദിനത്തിൽ ഒരുവൻ ശ്രീമദ് ഭാഗവത്തെ ഒരു സ്വർണ്ണസിംഹാസനത്തിൽ വയ്ക്കുകയും അതൊരു ദാനം എന്ന നിലയിൽ നൽകുകയും ചെയ്താൽ അവൻ പരമമായ അതീന്ദ്രിയ ലക്ഷ്യം നേടും. എല്ലാവരും ചെയ്തിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നു അല്ലെ. പറഞ്ഞു അഥവാ ഇനി ശ്രീമദ് ഭാഗവതം അതെന്താണ് ശ്രീമദ് ഭാഗവതത്തിന്റെ ഉള്ളിലുള്ള അല്ലെ ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ലീലകൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ. 14-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ രാജന്തേ താവതന്യാനി പുരാണാനി സദാം ഗണേ യാവത് ഭാഗവതം നൈവ ശ്രൂയതേ അമൃതസാഗരം. രാജന്തേ താവതന്യാനി പുരാണാനി സദാം ഗണേ യാവത് ഭാഗവതം നൈവ ശ്രൂയതേ അമൃതസാഗരം. അമൃതിന്റെ മഹാസാഗരമായ ശ്രീമദ് ഭാഗവതം ശ്രവിക്കാത്തിടത്തോളം കാലം മാത്രമേ ഒരു വിശുദ്ധരായ ഭക്തന്മാരുടെ സഭകളിൽ മറ്റു പുരാണ ശാസ്ത്രങ്ങൾ ശോഭിക്കൂ. ഈ ഒരു ശ്ലോകം കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകം എല്ലാവർക്കും ചൊല്ലാം കേട്ടോ. ഭാവാർത്ഥമേശ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. ശ്രീമദ് ഭാഗവതം ശരിയായി ശ്രവിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതുവരെ ലോകത്തിലെ മറ്റു വൈദിക സാഹിത്യങ്ങളും ശാസ്ത്രങ്ങളും പ്രമുഖങ്ങളായി തുടരും. ശ്രീമദ് ഭാഗവതം അമൃതിന്റെ സാഗരവും പരമോന്നതമായ സാഹിത്യവുമാണ്. ശ്രീമദ് ഭാഗവതം വിശ്വാസപൂർവം ശ്രവിക്കുകയും പാരായണം ചെയ്യുകയും വിതരണം നടത്തുകയും ചെയ്യുന്നതിലൂടെ ലോകം ശുദ്ധീകരിക്കപ്പെടുകയും ഇതര സാഹിത്യങ്ങൾ താഴ്ന്ന നിലവാരത്തിലേക്ക് മങ്ങിപ്പോവുകയും ചെയ്യും. പ്രഭുപാദ് കീ ജയ്. 15-ാമത്തെ ശ്ലോകം.
ഇതും ശ്രീമദ് ഭാഗവത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീമദ് ഭാഗവതമിഷ്യതേ തത്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. സർവവേദാന്തസാരം ഹി ശ്രീമദ് ഭാഗവതമിഷ്യതേ തത്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചെല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തത്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തത്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവി ദേവിദാസി മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. മാലതി ശ്യാമ ദേവിദാസി മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി ശ്യാമ ദേവിദാസി മാതാജി ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ചൊല്ലിക്കോളൂ. കേൾക്കുന്നില്ല പ്രഭുജി? ഇപ്പൊ ചൊല്ലിക്കോളൂ. കേൾക്കാം. ഇപ്പം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തത്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സാദ്യത്രി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സാദ്യതേ ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തത്ര സാമൃദ്ധതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജേ.
ഹരേ കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ശ്രീഭാഗവതമിഷ്യതേ തത്ര സാമൃതകൃതസ്യ നാനൃതസ്യാദ്രതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു സിക്ക് മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തത്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സാധ്യതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. കേൾക്കാം ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ. സർവവേദാന്ത. ഓം നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമീഷ്യതേ തദ്ര സാമൃതാ തൃപ്തസ്യ നാന്യത്ര സാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശോഭ ഉപാസന ദേവിദാസ് മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമീഷ്യതേ തത്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സാധ്യതി ക്വചിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സാന്ദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തത്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മിനി മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാവപാലൻ മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സർവവേദാന്തസാരംഗേ ശ്രീഭാഗവതമിഷ്യതേ
തദ്രസാമൃതതൃപ്തസ്യ നാന്യഥാ സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തത്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്വാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തത്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്വാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ആയതീത മംഗള ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വിജയ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിക്ഷ്യതേ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സാദ്രതി ക്വചിത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. ശ്രീമദ് ഭാഗവതം എല്ലാ വേദാന്ത തത്വശാസ്ത്രത്തിന്റെയും സത്തയാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടത് അതിന്റെ അമൃത തുളുമ്പുന്ന രുചിയിൽ സംതൃപ്തനാകുന്ന ഒരുവൻ വേറൊരു സാഹിത്യത്താലും ഒരിക്കലും ആകർഷിക്കപ്പെടുകയില്ല. പതിനാറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമ്നഗാനാം യഥാ ഗംഗാ ദേവാനാമച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭു പുരാണാനാമിദം തഥാ. നിമ്നഗാനാം യഥാ ഗംഗാ ദേവാനാമച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭു പുരാണാനാമിദം തഥാ. കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഉപദേശിച്ചേക്കാം. ഇപ്പോ എപ്പോഴും ശ്രീമദ് ഭാഗവതത്തിന് മഹാത്മ്യം പറയുമ്പോഴും പറയുന്നതാണ്, പുണ്യനദികളുടെ ഗംഗ എങ്ങനെയാണോ പ്രധാനപ്പെട്ടത് അതുപോലെ ദേവന്മാരിൽ ഭഗവാൻ അച്യുതൻ പ്രധാനപ്പെട്ട, അതുപോലെ വൈഷ്ണവരിൽ ശംഭു മഹാദേവൻ, അതുപോലെ തന്നെ
എല്ലാ പുരാണങ്ങളിലും വെച്ച് പ്രധാനപ്പെട്ടതാണ് ശ്രീമദ് ഭാഗവതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമ്നഗാനാം യഥാ ഗംഗാ ദേവാനാമച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭോ പുരാണാനാമിദം തഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിവർത്തനം പകർത്താം. ഗംഗ എല്ലാ നദികളിലും മഹാനദിയായിരിക്കുന്നത് പോലെ മൂർത്തികളിൽ പരമോന്നതൻ ഭഗവാൻ അച്യുതനും വൈഷ്ണവരിൽ ഏറ്റവും മഹാൻ ശംഭുവും അഥവാ മഹാദേവന്റെ ശിവനും അതുപോലെ ശ്രീമദ് ഭാഗവതം സർവപുരാണങ്ങളിലും വെച്ചിട്ട് ശ്രേഷ്ഠമാകുന്നു എന്നത്. എല്ലാ പുണ്യനദികളിലും വെച്ചിട്ട് ഗംഗ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, പ്രധാനപ്പെട്ടതാണ്, മഹാനദിയാണ്. അതുപോലെ എല്ലാ ദേവന്മാരിലും എല്ലാവരും വെച്ചിട്ട് കൃഷ്ണനാണ് പരമദിവ്യോത്ത പുരുഷൻ, അല്ലെ? ഭഗവാൻ അച്യുതനാണ് പരമദിവ്യോത്ത പുരുഷൻ. അതുപോലെ വൈഷ്ണവരിലെ ഏറ്റവും മഹാൻ വൈഷ്ണവാനാം യഥാ ശംഭു, മഹാദേവൻ ശംഭുവാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ, അല്ലെ? നേരത്തെ നമ്മൾ രുദ്രഗീതമൊക്കെ പഠിച്ചു, അല്ലെ? ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നത് മഹാദേവൻ, അല്ലെ? ആ പ്രാർത്ഥനകൾ ചൊല്ലിയിട്ട് പ്രജേതസ്സുകൾക്കൊക്കെ ഭഗവാനെ നേരിട്ട് കാണാനും ഭഗവാന്റെ അനുഗ്രഹം നേടാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനും ഒക്കെ സാധിച്ചു, അല്ലെ? അപ്പൊ ഏറ്റവും വലിയ ഭഗവാന്റെ ഭക്തനാണ് ശിവൻ, അല്ലെ? അതേപോലെ ശ്രീമദ് ഭാഗവതം സർവപുരാണങ്ങളിൽ വെച്ചിട്ട് ശ്രേഷ്ഠതമമാകുന്നു. 17ാമത്തെ ശ്ലോകം. ക്ഷേത്രാണം ചൈവ സർവേഷാം യഥാ കാശീഹനുത്തമാ തഥാ പുരാണപ്രാധാനാം ശ്രീമദ് ഭാഗവതം ദ്വിജഃ. ക്ഷേത്രാണം ചൈവ സർവേഷാം യഥാ കാശീഹനുത്തമാ തഥാ പുരാണപ്രാധാനാം ശ്രീമദ് ഭാഗവതം ദ്വിജഃ. അല്ലയോ ബ്രാഹ്മണരെ, പുണ്യസ്ഥലങ്ങളിൽ കാശി നഗരം എങ്ങനെയാണോ ശ്രേഷ്ഠമായിരിക്കുന്നത് അതുപോലെ ശ്രീമദ് ഭാഗവതം പുരാണങ്ങളിൽ പരമോന്നതമാണ്, അല്ലെ? കാശിയില് എല്ലാ പാപങ്ങളും ഇല്ലാതായി തീരും, അല്ലെ? കാശിയിലൊക്കെ എല്ലാവരും പോകുന്നതാണ്, അല്ലെ? പുണ്യസ്ഥലമാണ്, തീർത്ഥസ്ഥലമാണ്, അല്ലെ? അത് ഏറ്റവും പ്രശസ്തമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതം, അല്ലെ, അതിനെ സമീപിക്കുന്ന എല്ലാവരുടെ പാപങ്ങളും ഇല്ലാതാക്കുന്നു, അല്ലെ? എല്ലാവർക്കും കൃഷ്ണപ്രേമം ലഭിക്കുകയും ചെയ്യും. അപ്പൊ അത് ശ്രീമദ് ഭാഗവതം പുണ്യസ്ഥലങ്ങളിലെ കാശി ശ്രേഷ്ഠമായിരിക്കുന്നത് പോലെ തന്നെ എല്ലാ പുരാണങ്ങളും വെച്ചിട്ട് ശ്രീമദ് ഭാഗവതം പരമോന്നതമാണ്. 18ാമത്തെ ശ്ലോകം ഇതും വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ശ്രീമദ് ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പുരാണമമലം യദ്വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകമമലം ജ്ഞാനം പരം ഗീയതേ തത്ര ജ്ഞാന വിരാഗ ഭക്തി സഹിതം നൈഷ്കർമ്മ്യമാവിഷ്കൃതം തശൃണ്വൻ സുപടൻ വിചാരണപ്പടോ ഭക്ത്യാ വിമുച്യേ നരാ. ശ്രീമദ് ഭാഗവതം പുരാണമമലം യദ്വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകമമലം ജ്ഞാനം പരം ഗീയതേ തത്ര ജ്ഞാന വിരാഗ ഭക്തി സഹിതം നൈഷ്കർമ്മ്യമാവിഷ്കൃതം തശൃണ്വൻ സുപടൻ വിചാരണപരോ. ശ്രീമദ് പുരാണം അമലം പരിപൂർണമായത് പരിശുദ്ധം, പരിപൂർണമായി പരിശുദ്ധം. ഏത് വൈഷ്ണവാനാം വൈഷ്ണവർക്ക് പ്രിയം ഏറ്റവും പ്രിയങ്കരം, യസ്മിൻ ഏതിൽ, പാരമഹംസ്യം ഏറ്റവും ഉന്നതരായ ഭക്തന്മാരാൽ നേടാൻ കഴിയുന്നത്, ഏകം പ്രത്യേകമായ, അമലം പരിപൂർണമായും പരിശുദ്ധമായ, ജ്ഞാനം അറിവ്, പരം പരമമായ, ഗീയതേ പാടുന്നു, തത്ര അവിടെ, ജ്ഞാന വിരാഗ ഭക്തി സഹിതം ജ്ഞാനം വിരക്തി ഭക്തി എന്നിവകളോട് കൂടി നൈഷ്കർമ്മ്യം
എല്ലാ ഭൗതിക കർമ്മങ്ങളിൽ നിന്നും വിടുതൽ ആവിഷ്കൃതം വെളിപ്പെടുന്നു. തത് അത് ശൃണ്വൻ ശ്രവിക്കുക, സുപഠൻ ഉചിതമായി കീർത്തനം ചെയ്യുക, വിചാരണപര മനസ്സിലാക്കുന്നതിൽ ഗൗരവമുള്ളവൻ, ഭക്തിയാ ഭക്തിപൂർവം വിമുച്യ പൂർണ്ണമായി മുക്തനായി തീരുന്നു. നരഹ ഒരു മനുഷ്യൻ. വിവർത്തനം ഭാവാർത്ഥ നിസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ ജയ്. ശ്രീമദ് ഭാഗവതം കളങ്കരഹിതമായ പുരാണമാണ്. അത് വൈഷ്ണവർക്ക് അങ്ങേയറ്റം പ്രിയപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നാൽ അത് പരമഹംസന്മാരുടെ പരിശുദ്ധവും പരമോന്നതമായ ജ്ഞാനം വിവരിക്കുന്നു. ശ്രീമദ് ഭാഗവതം എല്ലാ ഭൗതിക കർമ്മങ്ങളിൽ നിന്നും മുക്തനാകാനുള്ള മാർഗത്തെ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെയും പരിത്യാഗത്തിന്റെയും ഭക്തിയുടെയും പ്രക്രിയകളോടുകൂടി വെളിപ്പെടുത്തുന്നു. ശ്രീമദ് ഭാഗവതം ശ്രദ്ധാപൂർവം ഗ്രഹിക്കാൻ ശ്രമിക്കുകയും ഭക്തിപൂർവം യഥാവിധി ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്ന ഏതൊരുവനും സമ്പൂർണമായി മുക്തനാക്കപ്പെടും. ശ്രീമദ് ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ശ്രീമദ് ഭാഗവതം പ്രകൃതി ഗുണങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമായതിനാൽ അതിന് അനിതര സാധാരണമായ സൗന്ദര്യമുണ്ട്. അതുകൊണ്ട് അത് പരിശുദ്ധരായ ഭക്തന്മാർക്ക് പ്രിയങ്കരവുമായിരിക്കുന്നു. സമ്പൂർണമായി മുക്തരായ ആത്മാക്കൾ പോലും ശ്രീമദ് ഭാഗവതം വിവരിക്കുവാനും ശ്രവിക്കുവാനും ആകാംക്ഷയുള്ളവരാണെന്ന് ധ്വനിപ്പിക്കുന്നതാണ് പാരമഹംസ്യം എന്ന വാക്ക്. മുക്തരാകാൻ യത്നിക്കുന്നവർ ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയുള്ള ശ്രവണ കീർത്തനങ്ങളിലൂടെ ഈ സാഹിത്യത്തെ സേവിക്കണം. എന്താ പറയുന്നത്? നമുക്ക് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം വേണ്ടെങ്കിൽ പ്രഭുപാദർ പറയുന്നു, നമ്മൾ ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയിട്ട് ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുകയും ശ്രീമദ് ഭാഗവതം ശ്രവിക്കുകയും കേൾക്കുകയും വേണമെന്ന്. ഈ ശ്രീമദ് ഭാഗവത്തിന് സേവനങ്ങള് ചെയ്യണമെന്ന്. ബാക്കി ഭാഗങ്ങൾ ഞാൻ വായിക്കാം, ഇവിടെ സ്ലൈഡിൽ ഇല്ല കേട്ടോ. ചെറിയൊരു അധ്യായമാണിത്. ഇപ്പൊ 19ാമത്തെ ശ്ലോകം. അതിൽ പറയുന്നു, നിങ്ങൾ ശ്രീമദ് ഭാഗവതം വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഭഗവാൻ ആരാണുള്ളത് മനസ്സിലാകും. ബാക്കി ഭാഗങ്ങൾ നോക്കാം. 19ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കസ്നേയേന വിഭാസീതോ മയാ മുതലു ജ്ഞാനപ്രദീപപുരാ തദ്രൂപേണ ച നാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രാധായ കാരുണ്യത തച്ഛുദ്ധം വിമലം വിശോകമമൃതം സത്യം പരം ധീമഹി തസ്മൈയേന വിഭാസിതോ അയമതുലോ ജ്ഞാനപ്രദീപപുരാ തദ്രൂപേണ ച നാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രാധായ കാരുണ്യത തശുദ്ധം വിമലം വിശോകമമൃതം സത്യം പരം ധീമഹി. വിവർത്തനം ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. ശോകഹീനനും മരണമില്ലാത്തവനും ജ്ഞാനത്തിന്റെ
അദ്വിതീയമായ ദീപശിഖയെ ആരംഭത്തിൽ ബ്രഹ്മാവിന് വെളിപ്പെടുത്തിയവനും പരിശുദ്ധനും കളങ്കരഹിതനും പരമോന്നതനുമായ ആത്യന്തിക സത്യത്തെ ഞാൻ ധ്യാനിക്കുന്നു. ബ്രഹ്മാവ് പിന്നീട് ഇത് നാരദനോട് പറയുകയും നാരദൻ കൃഷ്ണദ്വൈപായന വ്യാസന് വർണ്ണിക്കുകയും ചെയ്തു. ചില വ്യാസദേവൻ ഈ ഭാഗവതം മുനികളിൽ അത്യുത്തമനായ ശുകദേവ ഗോസ്വാമിക്കും ശുകദേവൻ കാരുണ്യപൂർവ്വം പരീക്ഷിത് മഹാരാജാവിനും വിവരിച്ചു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കി ജയ്. ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രഥമ ശ്ലോകം സത്യം പരം ധീമഹി, പരമമായ സത്യത്തെ ഞാൻ ധ്യാനിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്നു. ഇപ്പോൾ പ്രൗഢമായ ഈ അതീന്ദ്രിയ സാഹിത്യത്തിന്റെ പരിസമാപ്തിയിലും അതേ മംഗള ശബ്ദങ്ങൾ സ്പന്ദിക്കുന്നു. ഈ ശ്ലോകത്തിലെ തത് രൂപേണ, തത് രൂപിണ, തത് ആത്മന എന്നീ വാക്കുകൾ ശ്രീമദ് ഭാഗവതം മൗലികമായി കൃഷ്ണ ഭഗവാൻ സ്വയം ബ്രഹ്മാവിനോട് പറഞ്ഞതാണെന്നും പിന്നീട് നാരദ മുനിയുടെയും ദ്വൈപായന വ്യാസന്റെയും ശുകദേവ ഗോസ്വാമിയുടെയും മറ്റു മഹാമുനിമാരുടെയും മധ്യസ്ഥതയിലൂടെ തുടർന്നതാണെന്നും വ്യക്തമായി സൂചിപ്പിക്കുന്നു. മറ്റു വാക്കുകളിൽ എപ്പോഴെല്ലാം വിശുദ്ധരായ ഭക്തന്മാർ ശ്രീമദ് ഭാഗവതം സ്പന്ദിപ്പിച്ചാലും അപ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ പരിശുദ്ധരായ പ്രതീതികളുടെ മധ്യസ്ഥതയിലൂടെ കൃഷ്ണ ഭഗവാൻ സ്വയമാണ് ആത്യന്തിക സത്യം പറയുന്നത് എന്ന് മനസ്സിലാക്കണം. ഭഗവാന്റെ ആത്മാർത്ഥതയുള്ള ഭക്തന്മാരിൽ നിന്നും ഈ സാഹിത്യം വിനയപൂർവ്വം ശ്രവിക്കുന്ന ഏതൊരുവനും അവന്റെ ബദ്ധാവസ്ഥയെ അതിവർത്തിക്കുകയും ആത്യന്തിക സത്യത്തെ ധ്യാനിക്കുവാനും സേവിക്കുവാനും യോഗ്യതയുള്ളവനായി തീരുകയും ചെയ്യും. പ്രഭുപാദ കി ജയ്. അപ്പൊ ആദ്യം ഈ ജ്ഞാനം ബ്രഹ്മാവിനെ വെളിപ്പെടുത്തി അല്ലെ, നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. തേനേ ബ്രഹ്മഹൃദായാധികവീർ, ബ്രഹ്മാവിനെ ഈ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ പകർന്നു നൽകുകയുണ്ടായി. ബ്രഹ്മാവ് പിന്നീട് നാരദർ അത് വിവിധപ്പെടുത്തിയിട്ട് വ്യാസദേവനോട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു ശ്രീമദ് ഭാഗവതം എഴുതാനുണ്ടായിട്ടുള്ള സാഹചര്യം അല്ലെ. എല്ലാ ശാസ്ത്രങ്ങളും എഴുതിയിട്ടും പൂർണ്ണ തൃപ്തി ഇല്ലാതെ ഇരിക്കുകയായിരുന്നു വ്യാസദേവൻ. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള നാരദ മുനി അവിടേക്ക് വരികയും അല്ലെ ഭഗവാനെ കുറിച്ച് നേരിട്ട് വർണ്ണിക്കുവാനായിട്ട് വർണ്ണിച്ചു. പ്രകാരം ശ്രീമദ് ഭാഗവതം ഈ കലിയുഗത്തിലെ എല്ലാവരും അവരാണ് അല്ലെ. അവര് മറ്റുള്ള വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ അല്ലെ അത് പടിപടിയായിട്ട് എല്ലാവർക്കും ഉയർന്നു വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വേദങ്ങളിലൂടെ ഭഗവാനെ കുറിച്ച്. എന്നാൽ അത് നേരിട്ടല്ലാത്ത ഓരോരോ സ്റ്റെപ്പായിട്ട് കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം അങ്ങനെ പടിപടിയായിട്ട് വരാനായിട്ടുള്ള. എന്നാൽ എല്ലാവരും കർമ്മകാണ്ഡികളായി തന്നെ കഴിയുന്നു. അതിനും ഉപരിയായിട്ടുള്ള ജ്ഞാനം നേടാനോ അത് ജ്ഞാനം നേടി ഭഗവാനെ ആരാധിക്കുവാനോ ഇതൊന്നും തയ്യാറാവുന്നില്ല. കർമ്മകാന്ഡ, ജ്ഞാനകാന്ഡ, ഉപാസനകാന്ഡ ഇങ്ങനെ പടിപടിയായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എല്ലാവരും എത്തിച്ചേരാനായിട്ടാണ് വ്യാസദേവൻ ശ്രമിച്ചത്. എന്നാൽ ഇത് യഥാർത്ഥ പ്രയോജനം ചെയ്തില്ല എന്ന് നാരദ മുനി പറയും. നേരിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അത് പ്രകാരം ഭഗവാന്റെ ഭക്തന്മാരുടെയും ലീലകൾ ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ടും വിശദീകരിച്ചു. ഇതാരാണോ സ്വീകരിക്കുന്നത് അവര് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തും. അവരുടെ എല്ലാ ഭൗതിക ബന്ധനങ്ങളും മോശം. അപ്പൊ നേരത്തെ പറഞ്ഞു അല്ലെ, ബ്രഹ്മാവ് നാരദരോട് പറഞ്ഞു, നാരദർ വ്യാസദേവനോട് പറഞ്ഞു അല്ലെ, വ്യാസദേവര് ശുകദേവ ഗോസ്വാമിയോട് പറഞ്ഞു അല്ലെ, ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ ഭാഗവതം പഠിക്കുന്നത്. എന്നാൽ അതേ സഭയില് സൂത ഗോസ്വാമിയും ഉണ്ടായിരുന്നു. സൂത ഗോസ്വാമി കേട്ടിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലെ, ശൗനകൻ മുതലായിട്ടുള്ള ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ആ രീതിയിലാണ് നിങ്ങൾ ഇത് ഭാഗവതം പഠിക്കുന്നത്. അപ്പൊ ഇവിടെ അതിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് സൂത ഗോസ്വാമിയാണ് അവിടെയുള്ള നൈമിഷാരണ്യത്തിലുള്ള ഋഷിമാരോടൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രഥമ ശ്ലോകത്തിലും സത്യം പരം ധീമഹി, പരമമായ സത്യത്തെ ഞാൻ ധ്യാനിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്നു. പ്രഭുപാദർ പറഞ്ഞു. ഇപ്പോഴേ പ്രൗഢമായ ഈ അതീന്ദ്രിയ സാഹിത്യത്തിന്റെ പരിസമാപ്തിയിലും അതേ മംഗള ശബ്ദങ്ങൾ സ്പന്ദിക്കുന്നു. അപ്പോ പരമസത്യം ഒരിക്കലും മാറുന്നില്ല അല്ലെ. നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു സത്യം പരം ധീമഹി, ഇവിടെ അവസാന ഭാഗങ്ങളിൽ പറഞ്ഞു സത്യം പരം ധീമഹി. ആ പരമസത്യത്തെ ഞാൻ ആരാധിക്കും. ഇരുപതാമത്തെ ശ്ലോകം. നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ സാക്ഷിണേ യായിദം കൃപയാ തസ്മൈ
വ്യാജചക്ഷേ മുമുക്ഷുവേ. നമസ്തസ്മേ ഭഗവതേ വാസുദേവായ സാക്ഷിണേ യായിദം കൃപയാ കസ്മൈ വ്യാജചക്ഷേ മുമുക്ഷവേ. ബ്രഹ്മാവ് ആകാംക്ഷയോടെ മോക്ഷം കാംക്ഷിച്ചപ്പോൾ അദ്ദേഹത്തിന് കാരുണ്യപൂർവ്വം ഈ ശാസ്ത്രം വിശദീകരിച്ച വ്യാപ്തമുള്ള സാക്ഷിയായ പരമദിവ്യ പുരുഷൻ ഭഗവാൻ വാസുദേവ ഭഗവാന് ഞങ്ങളുടെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. യോഗീന്ദ്രായ നമസ്തസ്മേ ശുകായ ബ്രഹ്മരൂപിണേ സംസാര സർപ്പദംഷ്ടമ്യോ വിഷ്ണുരാധ മമുച്ഛത്. യോഗീന്ദ്രായ നമസ്തസ്മേ ശുകായ ബ്രഹ്മരൂപിണേ സംസാര സർപ്പദഷ്ടം യോ വിഷ്ണുരാധ മമുചത്. യോഗികളിൽ ഉത്കൃഷ്ടനും ആത്യന്തിക സത്യത്തിന്റെ ഒരു വ്യക്തിഗത ആവിഷ്കാരവുമായ ശുകദേവ ഗോസ്വാമിക്ക് ഞാൻ എന്റെ വിനീത നമസ്കാരങ്ങൾ അർപ്പിക്കുന്നു. ഭൗതികാസ്ത്രത്തിന്റെ സർപ്പത്താൽ ദംശിക്കപ്പെട്ട പരീക്ഷിത് മഹാരാജാവിനെ അദ്ദേഹം രക്ഷിച്ചു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. സൂത ഗോസ്വാമി ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം ആധ്യാത്മിക ഗുരു ശുകദേവ ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അർജുനൻ ഭൗതികാസ്ത്രത്തിന്റെ ആശയക്കുഴപ്പത്തിൽ അകപ്പെട്ടതുകൊണ്ട് ഭഗവത്ഗീത ഉപദേശിക്കുവാൻ അവസരം വന്നതുപോലെ ഭഗവാന്റെ പരിശുദ്ധനായ മുക്തനായ ഭക്തൻ പരീക്ഷിത് മഹാരാജാവ് മരിക്കാൻ ശപിക്കപ്പെട്ടത് ശ്രീമദ് ഭാഗവതം ആവിർഭവിക്കുവാനായിരുന്നു എന്ന് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ വിശദീകരിക്കുന്നു. വാസ്തവത്തിൽ പരീക്ഷിത് മഹാരാജാവ് വിഷ്ണുരാധൻ അഥവാ ഭഗവാന്റെ ശാശ്വത സംരക്ഷണത്തിൽ ഉള്ളവനാണ്. ഒരു പരിശുദ്ധ ഭക്തന്റെ കാരുണ്യമുള്ള പ്രകൃതവും അദ്ദേഹത്തിന്റെ സഹവാസം മൂലമുണ്ടാകുന്ന ബോധോദയത്തിന്റെ ഫലവും പ്രദർശിപ്പിക്കുന്നതിന് രാജാവിനെ അദ്ദേഹത്തിന്റെ മായിക അവസ്ഥയിൽ നിന്നും ശുകദേവ ഗോസ്വാമി മോചിപ്പിച്ചു. ഇവിടെ നേരത്തെ പറഞ്ഞു പരീക്ഷിത് മഹാരാജാവ് മുക്താത്മാവാണ് അല്ലെ, നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാവല്ല അല്ലെ. ശുകദേവ ഗോസ്വാമിയും അതുപോലെ തന്നെ. ഇപ്പൊ വിഷ്ണുരാധൻ ഗർഭത്തിൽ നിന്ന് തന്നെ, ഉത്തരയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടവനാണ്. വിഷ്ണുവിനാൽ സംരക്ഷിക്കപ്പെട്ടവൻ വിഷ്ണുരാധനൻ. ഇപ്പൊ നേരത്തെ ഭാഗവതം പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു അല്ലെ, ഇതൊക്കെ ഭഗവാന്റെ ഇച്ഛയാണ് അല്ലെ. ഭഗവാന്റെ ഇച്ഛ എന്നുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ സംഭവിച്ചത്. അല്ലാതെ വിഷ്ണുരാധൻ, വിഷ്ണുവിനാൽ എപ്പോഴും സംരക്ഷിക്കപ്പെടുന്നവനെ ഒരിക്കലും ഒരു ശാപം ലഭിക്കുകയോ അല്ലെ തിരിച്ച് ശപിക്കാമായിരുന്നു അല്ലെ. ആ ശാപം ഒരു ബ്രാഹ്മണ കുട്ടിയുടെ ആ ശാപം അല്ലെ, എന്താ പറയാ, ആ ഒരു ശൃംഗി അല്ലെ, ശൃംഗിയുടെ ആ ശാപം അത് സ്വീകരിക്കുകയുണ്ടായി അല്ലെ. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു പറയുന്നത്? ശ്രീമദ് ഭാഗവതം ലഭിക്കുവാനായിട്ട്. നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാക്കൾക്ക് ശ്രീമദ് ഭാഗവതം ലഭിക്കണമെങ്കിൽ ശുകദേവ ഗോസ്വാമി അത്രയും യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കണം അല്ലെ. അത്രയും യോഗ്യനായിട്ടുള്ള വ്യക്തി പരീക്ഷിത് മഹാരാജാവ് മാത്രമാണ്. അതിന്റെ മുന്നേ ശ്രീമദ് ഭാഗവതം വ്യാസദേവൻ നേരത്തെ നാരദ മുനിയിൽ നിന്നും കേട്ടിരുന്നു. എന്നാൽ പറഞ്ഞു കൊടുത്താൽ അത് സ്വീകരിക്കുവാൻ, പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ, അത് അത്രയും ഭക്തിയോടെയും വിശ്വാസത്തോടെയും കേൾക്കാനായിട്ടുള്ള ഒരു വ്യക്തി പരീക്ഷിത് മഹാരാജാവാണ് അത്രയും യോഗ്യനായിട്ടുള്ള വ്യക്തി. അതുകൊണ്ടാണ് അപ്പോഴും പറഞ്ഞു കൊടുത്തത്. ആ സഭയിലുള്ള മറ്റുള്ളവരും കേട്ടു, എന്നാൽ ഇത് പരീക്ഷിത് മഹാരാജാവാണ് ആത്മാർത്ഥതയോടെ അല്ലെ 7 ദിവസം ജലപാനം പോലും ഇല്ലാതെ കേട്ടിട്ടുണ്ട്. ഒരു അല്പം ജലം കിട്ടാഞ്ഞിട്ട് ദേഷ്യം വരാനായിട്ടുള്ള ഒരു വ്യക്തിയല്ല 7 ദിവസം ജലപാനമില്ലാതെ അല്ലെ. ഇതൊക്കെ ഭഗവാന്റെ ലീലകളാണ് അല്ലെ. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ലീലകളാണത് നമുക്ക് മനസ്സിലാവുന്നതല്ല. വൈഷ്ണവരുടെ ശുദ്ധമായിട്ടുള്ള വൈഷ്ണവര് ചെയ്യുന്നതൊന്നും നമ്മുടെ ഈ അല്പബുദ്ധിയിൽ മനസ്സിലാവില്ല. അപ്പോ ഇങ്ങനെ ഒരു സാഹചര്യം ഭഗവാൻ ഇച്ഛിച്ചു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പറയുന്നു, എങ്ങനെയാണോ അർജുനൻ വിഷാദവാനായിട്ട് യുദ്ധം ചെയ്യാതിരുന്നപ്പോൾ ഭഗവാൻ ശ്രീമദ് ഭഗവത്ഗീത ഉപദേശിച്ചത്, അതേപോലെ ഇവിടെ പരീക്ഷിത് മഹാരാജാവിന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ തക്ഷകൻ കടിച്ച് മരണപ്പെടും എന്നുള്ള ഒരു ശാപം ലഭിച്ചു. അത് പ്രകാരം ശ്രീമദ് ഭാഗവതം 7 ദിവസം കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ഭഗവാന്റെ ഇച്ഛ കൊണ്ട് നടക്കുന്നതാണ്. നേരത്തെ പറഞ്ഞു ഭഗവാന്റെ നിത്യലീലയിലുള്ള സഖിയാണ് ഇവിടെ അർജുനനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അതും ഒരു ബദ്ധജീവാത്മാവല്ല, ഭഗവാന്റെ നിത്യലീലയിലുള്ള സഖിയാണ് അർജുനായിട്ട്. വിശാഖ സഖിയാണ് ഇവിടെ അർജുനായിട്ട് അവതരിച്ചിട്ടുണ്ടായത്. അപ്പൊ അതുപോലെ ഇവിടെ
പരീക്ഷിത്ത് മഹാരാജാവ് എന്ന് പറയുന്നത് സാധാരണ വ്യക്തിയല്ല, വിഷ്ണുരാധൻ, വിഷ്ണുവിനാൽ എപ്പോഴും സംരക്ഷിക്കപ്പെടുന്നവനാണ്. അപ്പോ ആ നിസ്സാരമായിട്ടുള്ള ഒരു ശാപം ലഭിച്ചു എന്ന് പറയുന്നത് അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാക്കൾക്കൊക്കെ ശ്രീമദ് ഭാഗവതം ലഭിക്കുവാൻ ഒരു കാരണമായി അല്ലെ. അർജുനൻ അങ്ങനെ വിഷാദവാനായതുകൊണ്ട് നമുക്ക് ശ്രീമദ് ഭഗവത്ഗീത ലഭിച്ചു. ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടതുകൊണ്ട് ഒക്കെ ശ്രീമദ് ഭാഗവതം ലഭിക്കും. പ്രഭുപാദർ ഇവിടെ പറയുന്നു, അർജുനൻ ഭൗതികാസ്ത്രത്തിന്റെ ആശയക്കുഴപ്പത്തിലകപ്പെട്ടത് കൊണ്ട് ഭാഗവത്ഗീത ഉപദേശിക്കുവാൻ അവസരം വന്നതുപോലെ ഭഗവാന്റെ പരിശുദ്ധനായ മുക്തനായ ഭക്തൻ പരീക്ഷിത്ത് മഹാരാജാവ് മരിക്കാൻ ശപിക്കപ്പെട്ടത് ശ്രീമദ് ഭാഗവതൻ ആവിർഭവിക്കുവാനായിരുന്നു എന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ വിശദീകരിക്കും. നമ്മുടെ ആചാര്യനായിട്ടുള്ള ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു ഇതാണ് കാരണം, ശപിക്കപ്പെടാനായിട്ടുള്ള കാരണം. 22ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവേ ഭവേ യദാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാദസ്ത്വം നോ യദാ പ്രഭോ. ഭവേ ഭവേ യദാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാദസ്ത്വം നോ യദാ പ്രഭോ. അല്ലയോ ദേവന്മാരുടെ ഭഗവാനെ, അല്ലയോ നാഥ, ദയവായി ഞങ്ങൾക്ക് ജീവിതങ്ങൾ തോറും അങ്ങയുടെ തൃപ്പാദങ്ങളിൽ പരിശുദ്ധമായ ഭക്തിയുത സേവനം നൽകണമേ. അവസാനത്തെ ശ്ലോകം. നാമസങ്കീർത്തനം യസ്യാ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനസ്തം നമാമി ഹരിം പരം. നാമസങ്കീർത്തനം യസ്യാ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനസ്തം നമാമി ഹരിം പരം. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനസ്തം നമാമി ഹരിം പരം. ഹരേ കൃഷ്ണ. അപ്പൊ ആ ശ്ലോകം നമുക്ക് ചൊല്ലാം. സ്ലൈഡിലില്ല, എന്നാൽ എല്ലാവർക്കും അറിയുന്ന ശ്ലോകമാണിത് അല്ലെ. ശ്രീമദ് ഭാഗവതം 18,000 ശ്ലോകങ്ങളും പറഞ്ഞിട്ട് അവസാനം എന്താ പറയുന്നത്? എല്ലാവരോടും ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനായിട്ടാണ് പറയുന്നത് അല്ലെ. ആരുടെ ദിവ്യനാമങ്ങളുടെ സംഘം ചേർന്നുള്ള കീർത്തനമാണോ സർവ്വപാപ പ്രതികരണങ്ങളും നശിപ്പിക്കുന്നത്? ആർക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചാലാണോ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും ശമനം ലഭിക്കുന്നത്? ആ പരമോന്നതനായ ഭഗവാൻ ഹരിക്ക് ഞാൻ എന്റെ ആദരപൂർണമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹിമകൾ എന്ന 13ാം അധ്യായത്തിന് ദിവ്യപൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ എളിയ ശിഷ്യന്മാർ നൽകിയ ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം നമാമി ഹരിം പരം. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം നമാമി ഹരിം പരം. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം നമാമി ഹരിം പരം. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറയുന്നത്? ആരുടെ ദിവ്യനാമങ്ങളുടെ സംഘം ചേർന്നുള്ള കീർത്തനമാണോ സർവ്വപാപ പ്രതികരണങ്ങൾ നശിപ്പിക്കുന്നത്? ആർക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചാലാണോ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും ശമനം ലഭിക്കുന്നത്? ആ പരമോന്നതനായ ഭഗവാൻ ഹരിക്ക് ഞാൻ എന്റെ ആദരപൂർണമായിട്ടുള്ള പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇവിടെ സൂത ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് അല്ലെ, അദ്ദേഹത്തിന്റെ ഗുരുവായിരിക്കുന്ന ശുകദേവ് ഗോസ്വാമിയിൽ നിന്നാണ് സൂത ഗോസ്വാമി ശ്രീമദ് ഭാഗവതം കേട്ടിട്ടുള്ളത് അല്ലെ. അദ്ദേഹത്തിന്റെ ആ ആധ്യാത്മിക ഗുരുവായിട്ടുള്ള ശുകദേവ് ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ
എല്ലാ പാപങ്ങളും ഇല്ലാതാക്കുന്നത് അല്ലെ? ആരുടെ നാമം ജപിച്ചാലാണോ എല്ലാ പാപപ്രതികരണങ്ങളും ഇല്ലാതായിത്തീരുന്നത്, ആർക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചാലാണോ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതായിത്തീരുന്നത്, ആ പരമദിവ്യോത്ത കൃഷ്ണനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന് ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതം ജയ് ശ്രീല പ്രഭുപാദ് ജയ് മഹാരാജ് കി ജയ്. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് പത്മപുരാണം പറയുന്നു. ശ്രീമദ് ഭാഗവതം ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത് പത്മപുരാണത്തില്. ഓരോ സ്കന്ധങ്ങളും ഭഗവാന്റെ ഓരോ അംഗങ്ങളായിട്ട് പറയും. അപ്പൊ അതിനെക്കുറിച്ച് ഉള്ള ഒരു ശ്ലോകം നോക്കാം. പാദോ യദീയോ പ്രഥമ ദ്വിതീയോ തൃതീയ തുര്യോ കഥിതോ യദോരു നാഭിസ്തദാ പഞ്ചമയേവ ഷഷ്ടതോ ഭുജാന്തരം യോർ യുഗളം തദാന്യൂ. കണ്ഠസ്തുരാജൻ നവമോ യദീയോ മുഖാരവിന്ദം ദശമം പ്രഫുല്ലം ഏകാദശോ യസ്യ ലലാടപട്ടം ശിരോഭിതോ ദ്വാദശ ഏവ ഭാതി. അതിന്റെ മലയാളം ഇല്ലാതെ ഇപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ഗ്രന്ഥരൂപത്തിലുള്ള ഭഗവാന്റെ അവതാരമായിട്ട് പറയുന്നു. എന്താ പറയുന്നത്? ശ്രീമദ് ഭാഗവതത്തിന്റെ 12 സ്കന്ധങ്ങളും ഭഗവാന്റെ ഓരോരോ അംഗങ്ങളായിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിലെ ഓരോ അംഗങ്ങളായിട്ട് പറയും. പാദോ യദീയോ പ്രഥമോ ദ്വിതീയോ തൃതീയ തുര്യോ കഥിതോ യദോ യദു നാഭിസ്തദോ പഞ്ചമയേവ ഷഷ്ടോ ഭുജാന്തരം തറി യുഗളം തദന്യോ കണ്ഠസ്തുരാജൻ നവമോ യദീയോ മുഖാരവിന്ദം ദശമോ പ്രഫുല്ലം ഏകാദശോ യസ്യ ലലാടപട്ടം ശിരോഭിതോ ദ്വാദശ ഏവ ഭവതി. തമാതിദേവം കരുണാനിദാനം തമാലവർണം സുഹിതാവതാരം അപാര സംസാര സമുദ്ര സേതും ഭജാമഹി ഭാഗവത സ്വരൂപം. പലപ്പോഴും നമ്മൾ ചൊല്ലാനുള്ളതാണ് ലാസ്റ്റിലത്തെ അവസാനത്തെ ആ ഒരു ശ്ലോകം അല്ലെ? ശ്രീമദ് ഭാഗവതത്തിനെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും പറയാറുള്ളതാണ്. തമാതിദേവം കരുണാനിദാനം തമാലവർണം സുഹിതാവതാരം അപാര സംസാര സമുദ്ര സേതും ഭജാമഹേ ഭാഗവത സ്വരൂപം. പത്മപുരാണം പറയുന്നത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എന്താണ്? ഈ ഭൗതിക സാഗരം തരണം ചെയ്യാനായിട്ടുള്ള ബ്രിഡ്ജാണ്, പാലമാണ്, സമുദ്ര സേതു. സേതുബന്ധനം ശ്രീരാമചന്ദ്ര ഭഗവാനും ഹനുമാനൊക്കെ ചേർന്നിട്ട് സേതുബന്ധനം നിർമ്മിക്കുകയുണ്ടായി അല്ലെ? ഇവിടുന്ന് ലങ്കയിലേക്ക് പോവാൻ അല്ലെ? അയോധ്യയിൽ ഭാരതത്തിൽ നിന്ന് ലങ്കയിലേക്ക് പോവാനായിട്ട് രാവണത്തേക്ക് അല്ലെ? ഓ സേതു അതേപോലെയുള്ള എന്താണ്? ഒരു സേതുവാണ്, പാലമാണ്, ബ്രിഡ്ജാണ് ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. എന്നാണ് ഈ ഭൗതിക ലോകത്ത് നിന്ന് നമ്മൾ രക്ഷപ്പെട്ടിട്ട് ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് പോകാനായിട്ടുള്ള ഒരു ബ്രിഡ്ജാണ്, ഒരു പാലമാണ്. അപാര സംസാരം, അപാര സംസാരം എന്നിട്ട് മഹാസാഗരം, താണ്ടാൻ സാധിക്കാത്ത മഹാസാഗരം അല്ലെ? എല്ലാ കടലിന്റെ മുകളിലെ കൂടി ഒന്നും പാലമില്ല അല്ലെ?
ചെറിയ ചെറിയ പുഴയുടെ മേലെയൊക്കെ പാലം ഉണ്ടാവും. എന്താണ് അത്? അത്രയും വലിയ സമുദ്രമാണ്. അതിന്റെ മേലെ ബ്രിഡ്ജ് നിർമ്മിക്കാൻ അവർക്ക് സാധ്യമല്ല അല്ലെ. എന്നാൽ ഇവിടെ പറയുന്നു ഈ രക്ഷപ്പെട്ടു പോവാൻ വളരെ കഠിനമായിട്ടുള്ള ഈ ഭൗതിക സാഗരത്തിൽ നിന്നും അത്രയും ആഴമേറിയ അല്ലെ, അത്രയും ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കാത്ത ഈ ഭൗതിക സാഗരത്തിൽ നിന്നും സമുദ്രത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് ഭഗവാൻ നൽകിയിട്ടുള്ള ഒരു പാലമാണ് ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഇതിൽ കയറിയിട്ട് രക്ഷപ്പെട്ടിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാമെന്ന്. അത് ഭഗവാന്റെ ഓരോ അംഗങ്ങളെ കുറിച്ചിട്ടും പറയുന്ന നേരത്തെ അതിൽ പറഞ്ഞിട്ടുള്ളത് ഒരു സ്ലൈഡ് ഉണ്ട്. ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ ഓരോ അംഗങ്ങളായിട്ട് പറയുന്നു. അതില് 1 ഉം 2 സ്കന്ധങ്ങള് ഭഗവാന്റെ പാദമായിട്ടും 3 ഉം 4 ഉം സ്കന്ധങ്ങള് ഭഗവാന്റെ തുടയായിട്ടും 5-ാം സ്കന്ധം ഭഗവാന്റെ നാഭിയായിട്ടും അല്ലെ. 5-ാം സ്കന്ധാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. 5-ാം സ്കന്ധം എന്താണ്? ഭഗവാന്റെ തിരുനാഭി. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് അല്ലെ. അപ്പൊ 5-ാം സ്കന്ധം എന്ന് പറയുന്നത് ധാരാളം പല ലോകങ്ങളെ കുറിച്ചും ഒക്കെ വിവരിക്കുന്നുണ്ട് 5-ാം സ്കന്ധം. അപ്പൊ 5-ാം സ്കന്ധം ഭഗവാന്റെ തിരുനാഭിയായിട്ട് പറയുന്നു. 6-ാം സ്കന്ധം ഭഗവാന്റെ ചെസ്റ്റ്, 7-ഉം 8-ഉം ഭഗവാന്റെ ഭുജങ്ങളായിട്ട് പറയുന്നു. ഭഗവാന്റെ കൈകളാണ് 7-ഉം 8-ഉം. നവമസ്കന്ധം എന്ന് പറയുന്നത് കണ്ഠം, ഭഗവാന്റെ കഴുത്താണ്, കണ്ഠമാണ്. ദശമസ്കന്ധം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ തിരുമുഖമാണ്. ഏകാദശി സ്കന്ധം 11 സ്കന്ധം ഭഗവാന്റെ തിരുനെറ്റിയാണ്. 12-ാം സ്കന്ധം ഭഗവാന്റെ ശിരസ്. പാദം മുതല് ഓരോരോ അംഗങ്ങളായിട്ട് വരുന്നു അല്ലെ. അതില് ദശമസ്കന്ധമാണ് ഭഗവാന്റെ മനോഹരമായിട്ടുള്ള വൃന്ദാവന ലീലകളൊക്കെ ഉള്ളത് അല്ലെ. എന്താണ്? ഭഗവാന്റെ തിരുമുഖം അല്ലെ. ഭഗവാന്റെ രൂപത്തിലെ ഏറ്റവും എല്ലാവരെയും ആകർഷിക്കുന്നത് എന്താണ്? ഭഗവാന്റെ തിരുമുഖം അല്ലെ. അതുപോലെ തന്നെ ഭഗവാന്റെ തിരുമുഖം എന്ന് പറയുന്നതാണ് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളാണ് ദശമസ്കന്ധം മുഴുവനായിട്ട്. അപ്പൊ എവിടുന്ന് തുടങ്ങണം? നമ്മള് ഭഗവാനെ ദർശിക്കുമ്പോൾ ഭഗവാന്റെ പാദം മുതൽ ദർശിക്കണം എന്ന് പറയും അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാന്റെ പാദങ്ങൾ എന്ന് പറയുന്നത് 1-ഉം 2-ഉം സ്കന്ധങ്ങളാണ്. ഓക്കെ. അപ്പോ എല്ലാവരും ശ്രീമദ് ഭാഗവതം എത്രയാണോ കഴിയുന്നത് അത്ര വായിക്കുക. എന്താ പറയുന്നത്, നമുക്ക് എത്ര പ്രാവശ്യം വായിച്ചാലും അതൊരിക്കലും മടുപ്പുളവാക്കില്ല എന്ന് പറയുന്നത് അല്ലെ. അത് എപ്പോഴും ഭഗവാനെ പോലെ തന്നെ നവനവമാണ്. ഭഗവാൻ എപ്പോഴും പുതുമയുള്ളതാണ്, നവയൗവനമാണ് അല്ലെ. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നതും അത്രയും എപ്പോഴും പുതുമ നിറഞ്ഞിരിക്കുന്ന. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇത് വായിക്കില്ല അല്ലെ. ഇന്നലത്തെ ന്യൂസ് പേപ്പർ ആരെങ്കിലും ഇന്നെടുത്ത് വായിക്കും? ഇല്ല അല്ലെ. അത് വേസ്റ്റായി, അതും കളഞ്ഞു അല്ലെ. അതുപോലെ തന്നെ വീക്കിലി ആയാലും മാസിക ആയാലും മറ്റുള്ളതൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ അതൊന്നും വേണ്ട അല്ലെ. അതുപോലെ തന്നെ വേറെ ബുക്സ് ആയിക്കോട്ടെ, ഭഗവാനെ സംബന്ധിക്കാത്ത, നമ്മൾ നേരത്തെ ഭാഗവതം എടുക്കുമ്പോൾ അച്യുത ഭാവവർജിതം, ഭഗവാനെ സംബന്ധിക്കാത്ത ശാസ്ത്രങ്ങളൊക്കെ വെറുതെ യാതൊരു പ്രയോജനവും ഇല്ലാത്തതാണ്. അപ്പോ അതൊന്നും ഒരിക്കലും നമുക്ക് പുതുമ തോന്നിക്കില്ല. എന്നാൽ ഇതിലെ ഓരോരോ ഭാഗങ്ങളും പുതുമയാണ്. എന്തുകൊണ്ടാണ്? ഇത് ഗ്രന്ഥരൂപത്തിലുള്ള ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. ഭഗവാൻ ഗ്രന്ഥരൂപത്തില് അവതരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് പറയുന്നു,
നാരദ മുനി പറയുന്നു, എപ്പോഴാണ് ശ്രീമദ് ഭാഗവതത്തിന് സേവനം ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് എന്താ പറയുന്നത്? സദാസേവ്യ ശ്രീമദ് ഭാഗവത കഥ യസ്യ ശ്രവണ മാത്രേണ ഹരിചിത്തം സമാസ. സദാസേവ്യ എപ്പോഴും ഭാഗവതത്തിന് സേവനങ്ങൾ ചെയ്യാനായിട്ട് പറയും. ഇത് സംഭവിക്കുക എപ്പോഴാണോ ശ്രീമദ് ഭാഗവതം ഒരാൾ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി കേൾക്കുന്നത്, അവരുടെ ഹൃദയത്തിൽ ഹരി വന്നിരിക്കുന്നു, ഭഗവാൻ വന്നിരിക്കുന്നു. യസ്യശ്രവണ മാത്രേണ ഹരിചിത്തം സമാശ്രയ. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ചിത്തത്തിൽ ഭഗവാൻ വന്നിരിക്കുന്നു. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ശ്രീമദ് ഭാഗവതം കേൾക്കുമ്പോൾ. ഓക്കെ, നമ്മൾ നേരത്തെ ഇന്നലെ പഠിച്ചു അല്ലെ, സനാതന ഗോസ്വാമിയൊക്കെ പറയുന്നത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എല്ലാമാണ് നമ്മുടെ അല്ലെ, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ ഗുരുവാണ്, നമ്മുടെ ഭാഗ്യമാണ്. മതേക ബന്ധു മത്സംഗൻ മത് ഗുരു മൻ മഹാദന മന്നിഷ്ടാരക മത് ഭാഗ്യ മതാനന്ദ. എനിക്ക് ആനന്ദം നൽകുന്നതാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോ നമുക്ക് എല്ലാവർക്കും ശ്രീ പ്രഭുപാദരോട് പ്രാർത്ഥിക്കാം അല്ലേ. ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രകാശാനന്ദ സരസ്വതിയോട് പറയുന്നത്, ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ കൃഷ്ണഭക്തി രസസ്വരൂപ ശ്രീ ഭാഗവത താതേ വേദശാസ്ത്ര ഹൈതേ പരമ മഹത്വ. ശ്രീമദ് ഭാഗവതം കൃഷ്ണഭക്തി രസത്തെ കുറിച്ചുള്ള യഥാർത്ഥ വിവരണം നൽകുന്നു. അതിനാൽ ശ്രീമദ് ഭാഗവതം മറ്റെല്ലാ വേദശാസ്ത്രങ്ങളെക്കാളും മഹനീയമാണ്. ആരാ പറയുന്നത്? സാക്ഷാൽ ഭഗവാൻ തന്നെ അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു മായാവതി സന്യാസിയായിട്ടുള്ള പ്രകാശാനന്ദ സരസ്വതിയോട് പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ. പിന്നീട് പ്രകാശാനന്ദ സരസ്വതിയും മറ്റുള്ള അദ്ദേഹത്തിന്റെ അനുയായികളൊക്കെ മാറുകയും കൃഷ്ണഭക്തന്മാരാവുകയും ഒക്കെ ചെയ്തു. ഓക്കെ, ഇപ്പൊ നമുക്കൊക്കെ പ്രഭുപാദരോടും ഗുരുമഹാരാജനോടൊക്കെ പ്രാർത്ഥിക്കാം. നമുക്കും ശ്രീമദ് ഭാഗവതത്തിന്റെ ടേസ്റ്റ് ലഭിക്കുവാനും ശ്രീമദ് ഭാഗവതം എപ്പോഴും കേൾക്കാനും പാരായണം ചെയ്യാനും ഒക്കെ സാധിക്കട്ടെ എന്ന്. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എപ്പോഴും ആ ഭഗവാന്റെ സേവനങ്ങൾ, എപ്പോഴും ഭഗവാന്റെ സേവനം എന്ന് പറയുന്നത്, ശ്രീമദ് ഭാഗവതത്തിന്റെ സേവനം എന്ന് പറയുന്നത് എന്താണ്? ഭാഗവതം പാരായണം ചെയ്യുക, കേൾക്കുക അല്ലെ, ശ്രവണം, കീർത്തി. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം വിജയ ശ്രീല പ്രഭുപാദ് കി ജയ, രാജ് കി ജയ, തായ പ്രേമാനന്ദേ ഹരി. നമുക്കൊക്കെ 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമണ്ഡലം ജപിക്കാം. നമുക്കൊക്കെ ഭക്തി സേവനത്തിന് മുന്നേറാനും ശ്രീമദ് ഭാഗവതത്തിന് സേവനങ്ങൾ ചെയ്യാനും എപ്പോഴും ഭാഗവതം കേൾക്കാനും പാരായണം ചെയ്യാനും ഒക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. Hare